Hello, dear students. Welcome to Jessa Learning Room. In the number of the combo, the HTML, Korchikari, and the class, the Barnirino, the Baki, and the class, we will discuss the attributes of body tag. Now, the body tag is the original, actual caring. The number web page is available. The caring is the number body tag. You see another. Okay? Now, the attributes. No, come. In the attributes, the number of the tag is the properties. In the number attributes, in the page is the background. Background is the URL. This is the URL. This is the URL. Text in the Vernanum color in any then the default color for the normal text in the document. The document delay the text. Text in the Vernan, the Maladuna, a caring alilia. Ipaningal Kidrinaganangani, white color, blue background, white color, texture, and a day the chula. Background color in blue, texture color. BG color use is the blue akuno, texture ubioche, in the name white akuno, anganeana, Nalkabe screen like another, adiatile. In A link in the barnyard sets the color of the acti link. Ada is the number of board tagile, or you link good kunu jericho. Link or commemorable web page or domena, our number of page the name, see right in the Kalachia, other than the Uri link and the continue at next page in the Kabarium, but I would do blue color look. Sorry, green color. Look, the number click on the wear page. Go. I'm going to link chain under a link chain. But other link I in the active I in the canica and a link in the la or you attributes you see in the body in the tag in the attributes and a link in the attribute you see in the active link in the color and a matter. Okay, next year the knock up link in the vanilla default color for all the links. In a document, all link in the default color set here and a link. In a V link in the panel visitor link, Urika, Namalur, Urika, E link, the Mal visit Chedu in the Kanakarana, V link, Ubiokan. Either Namala link in a moon color, Namala active Akumbul regalare, link Akumbul varagalare, visit Chedali varacolor. Angan audio colorum change Veritan Vendiana, Namala lingum, Nartha Ganda A lingum, V lingum, okay, you see another. Next attribute and a left margin. Body tag in a core attributes in the other than a left margin. Left margin in the Bernale, document in the margin, the left lula margin setia. Top margin, that is the Oreo margin. In the color, we have a palette that is a color. Aqua color, gray color, navy color, but we have a gray color. F0 is a color. This is F0 is a hexadecimal number. We have a 0 model, 7 variola, decimal, sorry, octal number, hexadecimal number, F, A, B, C, D, E, F. We have a color. If you have a month, you can full of white. If you have a color, you can see the color. If you have a full of 0, black. Green and 00, FF00. You can see the color. Okay.
ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. കളർ എങ്ങനെയാണ് കളർ ആട്രിബ്യൂട്ട്സ് ഓഫ് വാല്യൂസ്, വാല്യൂസിന് കളർ കൊടുക്കുന്നത് നോക്കാം. എച്ച് ഡി എം എൽ ഹെഡ് ടൈറ്റിൽ കൊടുത്തു, സാമ്പിൾ പേജ് എന്നുള്ള ടൈറ്റിൽ കൊടുത്തു. ഹെഡ് ഈ സ്ട്രക്ചർ നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ പ്രോഗ്രാമും നമ്മൾ എഴുതുമ്പോൾ, ഇതിലുള്ള എല്ലാ എച്ച് ഡി എം എൽ പ്രോഗ്രാംസ് എഴുതുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിലാണ്. അത് എച്ച് ഡി എം എൽ ടാഗ് ഓപ്പൺ ചെയ്യുന്നു, ഹെഡ് ടാഗ് ഓപ്പൺ ചെയ്യുന്നു, ടൈറ്റിൽ ഓപ്പൺ ചെയ്യുന്നു. മൂന്നും ഒപ്പം ഓപ്പൺ ചെയ്തിട്ട് ടൈറ്റിൽ നമ്മൾ എന്താണ് ടൈറ്റിൽ വേണ്ടതെന്നുള്ള അത് യൂസ് ചെയ്യുക. അതിനെ ക്ലോസ് ചെയ്യുക, എന്നിട്ട് ഹെഡ് ടാഗ് ക്ലോസ് ചെയ്യുക. അത് കഴിഞ്ഞാണ് ബോഡി ടാഗ് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ ബി ജി കളർ എന്നുള്ള ആട്രിബ്യൂട്ട് കൊടുത്തിട്ട് നോക്കി സ്പേസ് ഇട്ടിട്ട് ബി ജി കളർ കൊടുത്തു, ഒരു നമ്പർ കൊടുത്തു. ഏതാണ് ആ നമ്പർ നമ്മൾ നോക്കിയിട്ട് പറയാം. ബാക്ക്ഗ്രൗണ്ട് നമ്മൾ എന്താണ് ഒരു ടൈം ഡോട്ട് ഐ സി യു എന്ന് പറഞ്ഞിട്ട് ഒരു ഇമേജ് ആയിരിക്കും. ലെഫ്റ്റ് മാർജിൻ, ലെഫ്റ്റ് മാർജിൻ 100 ആണ്. അതായത് നമ്മൾ സ്ക്രീനിൽ നിന്നും 100 പിക്സല് മാറിയിട്ട്, ലെഫ്റ്റിൽ നിന്ന് മാറിയിട്ടായിരിക്കും ഇത് വരിക. അതുപോലെ ടെക്സ്റ്റ്, ടെക്സ്റ്റ് എന്താണ് പറഞ്ഞത് ഓർമ്മയുണ്ട? ടെക്സ്റ്റ് എന്തിനാണ്? നിങ്ങളുടെ ഫോണ്ടിൻ്റെ കളർ മാറ്റാൻ വേണ്ടി. ഇനി ടോപ്പ് മാർജിൻ, ടോപ്പ് മാർജിൻ എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് 150 പിക്സൽ വിടെ. എന്നിട്ട് എന്ത് ചെയ്തു? മൈ ഫസ്റ്റ് വെബ് പേജ് എന്ന് ചെയ്യുന്നു, ബോഡി ടാഗ് ക്ലോസ് ചെയ്യുന്നു, എച്ച് ഡി എം എൽ ടാഗ് ക്ലോസ് ചെയ്യുന്നു. ഈ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ബോഡി ടാഗ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ബി ജി കളർ എന്നുള്ള ആട്രിബ്യൂട്ട് ഉണ്ട്, ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത്. ഇതൊക്കെ ഓരോന്ന് സ്പേസ് ഇട്ടിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. താഴെ എഴുതിയാലും കുഴപ്പമില്ല. ഇങ്ങനെയാണ് നമ്മൾ ആട്രിബ്യൂട്ട്സ് യൂസ് ചെയ്യുന്നത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്തത് ടെക്സ്റ്റ് ഫോർമാറ്റ്. ഇനി ടെക്സ്റ്റിനെ എങ്ങനെയാണ് ഫോർമാറ്റ് ചെയ്യുക? വലുതാക്കുക, ചെറുതാക്കുക, അങ്ങനെയുള്ള ഫോർമാറ്റ്. ഇപ്പോൾ ഹെഡിൻ ടാഗ് H1, H2, H3, H4, H5, H6 എന്ന് പറഞ്ഞിട്ട് കുറേ ഹെഡിൻ ടാഗ് നമ്മൾക്ക് എന്തുണ്ട്? ഇതൊക്കെ നമ്മൾ ഹെഡിങ് ജനറേറ്റ് ചെയ്യാനാണ്. ഡിഫറെൻറ്റ് ലെവൽസ് ഓഫ് ഹെഡിങ് ആണ് H1 മുതൽ H6 വരെയുള്ളത്. H1 ഈസ് ദ ലാർജസ്റ്റ് ആൻഡ് H6 ഈസ് ദ സ്മോളസ്റ്റ് ഹെഡിങ്. ഓക്കെ, ഹെഡ് ഉണ്ടാക്കി യൂസ് ചെയ്ത രീതി നോക്കി നോക്ക്. എച്ച് ഡി എം എൽ ഹെഡ് ടൈറ്റിൽ സാമ്പിൾ പേജ് ടൈറ്റിൽ ക്ലോസ് ചെയ്തു, ഹെഡ് ടാഗ് ക്ലോസ് ചെയ്തു, ബോഡി ടാഗ് ഓപ്പൺ ചെയ്തു, H1 ഹെഡിങ് 1 ഹെഡിങ് 2. അതായത് നിങ്ങൾക്ക് ഓരോ ഹെഡിങ്ങും ഓരോ വലിപ്പത്തിലായിരിക്കും കാണാൻ കഴിയുക. അതൊക്കെ നിങ്ങൾ പ്രോഗ്രാം ചെയ്യുമ്പോൾ മനസ്സിലാവും. ഓക്കെ, H1 ഓപ്പൺ ചെയ്തു, അതേപോലെ തന്നെ ക്ലോസ് ചെയ്തു. കണ്ട, ക്ലോസ് ചെയ്യുന്ന രീതി കണ്ട, ബോഡി ടാഗ് ക്ലോസ് ചെയ്തു, എച്ച് ഡി എം എൽ ടാഗ് ക്ലോസ് ചെയ്തു. ഇതിവിടെ എന്താണ് ഹെഡിങ് 1 എന്നിട്ട് വലിയ ഹെഡിങ് ഉണ്ടാകും, ഹെഡിങ് 2 അതിൻ്റെ ചെറുത്, ഹെഡിങ് 3 അതിൻ്റെ ചെറുത്, ഹെഡിങ് 4 അതിൻ്റെ ചെറുത്, ഹെഡിങ് 5 അതിൻ്റെ ചെറുത്, ഹെഡിങ് 6 ഏറ്റവും ചെറുതായിരിക്കും. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് ടാഗുകളെ കുറിച്ചാണ്. നമ്മൾ എച്ച് ഡി എം എൽ ടാഗ് പറഞ്ഞു, ഹെഡ് ടാഗ് പറഞ്ഞു, ടൈറ്റിൽ ടാഗ് പറഞ്ഞു, ബോഡി ടാഗ് പറഞ്ഞു. ഇതിലെ അതുകൂടാതെയുള്ള കുറച്ച് കോമൺ ടാഗാണ് പി ടാഗ്. കോമൺ ടാഗിൽ ഒരു ഒന്നാണ് പി ടാഗ്. എന്തിനാണ്? പാരഗ്രാഫ് മേക്കർ, മാർക്കർ. അതായത് നമുക്ക് നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ പാരഗ്രാഫായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ പി ടാഗ് ഉപയോഗിക്കുന്നത്. പി ടാഗ് എന്താണ്? ഒരു കണ്ടെയ്നർ ടാഗാണ്. ഇതിന് എന്താണ് ആട്രിബ്യൂട്ട്സ് എന്ന് നേരത്തെ പറഞ്ഞ പോലെ അലൈൻ എന്നുള്ള ആട്രിബ്യൂട്ട് അലൈൻ ചെയ്യാൻ വേണ്ടിയാണ്. എന്തിനാണ് അലൈൻ ചെയ്യുന്നത്? പാരഗ്രാഫ് ലെഫ്റ്റിൽ കാണോ പാരഗ്രാഫായിട്ട് വരുന്നത്, റൈറ്റിൽ കാണോ, അല്ലെങ്കിൽ സെൻട്രിൽ കാണോ, ജസ്റ്റിഫൈ എന്ന് പറഞ്ഞാൽ രണ്ടും അല്ലാത്ത ഒരു നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ജസ്റ്റിഫൈ, അങ്ങനെയുള്ള ചില ആട്രിബ്യൂട്ട് ഈ പി ടാഗിന് യൂസ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ആണ് ബി ആർ ടാഗ്. ബി ആർ ടാഗിൻ്റെ പ്രത്യേകത എന്താണ്? ബി ആർ ടാഗ് ഒരു എന്ത് ടാഗാണ്? ഒരു എംപ്റ്റി ടാഗാണ്. എംപ്റ്റി ടാഗ് എന്താണെന്ന് മനസ്സിലായതാണല്ലോ, ക്ലോസിംഗ് ടാഗ് ഇല്ലാത്തതാണ്. ഇൻഡിക്കേറ്റ് ദി ടെക്സ്റ്റ് ഫോളോയിങ് ബി ആർ ഷുഡ് ബി ഇൻ ദ നെക്സ്റ്റ് ലൈൻ. അടുത്ത ലൈനിലോട്ട് ബി ആർ ടാഗ് പോകുന്നത്. എമൗണ്ട് ഓഫ് ലൈൻ സ്പേസിങ് ഈസ് ലെസ് ദാൻ ഓഫ് ബി ബ്രേക്ക്. അതായത് ഫസ്റ്റ് ലൈന് കഴിഞ്ഞ് നമുക്ക് അടുത്ത ലൈനിലേക്ക് പോകണമെങ്കിൽ ബി ആർ എന്ന് അടിച്ചാൽ അടുത്ത ലൈനിലായിരിക്കും നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് വരിക. നമ്മളെങ്ങനെ എന്ത് ചെയ്യുന്നു, ടെക്സ്റ്റ് എഡിറ്റർ ഏതെങ്കിലും യൂസ് ചെയ്തിട്ട് നമ്മൾ ജിനിയിലൊക്കെ ടൈപ്പ് ചെയ്യുന്നു, എന്നിട്ട് ഡോട്ട് എച്ച് ടി എം എൽ സേവ് ചെയ്യുന്നു. അതാണ് നമ്മൾക്ക് വെബ് പേജിൽ കാണാൻ കഴിയുക. എവിടെ പോയിട്ട് മോസില്ല ഫയർഫോക്സിലോ ഇൻ്റർനെറ്റ് എക്സ്പ്ലോറിലോ പോയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ഈ എഴുതിയതിൻ്റെ റിസൾട്ടാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുക. പ്രാക്ടിക്കൽ ലെവലായിട്ട് പോകുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാവും. നെക്സ്റ്റ് ആണ് എച്ച് ആർ പ്രൊഡ്യൂസസ് എ ഹൊറിസോണ്ടൽ ലൈൻ. ഒരു ലൈന് പ്രൊഡ്യൂസ് ചെയ്യാനാണ്, വിച്ച് ക്യാൻ ബി യൂസ്ഡ് ടു ഡെലിമിറ്റ് സെക്ഷൻസ്. അതായത് ഓരോ സെക്ഷൻസ് ലിമിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഹൊറിസോണ്ടൽ ടാഗ് ഉപയോഗിക്കുന്നു. ലെങ്ത് ഓഫ് ദ ലൈൻ ക്യാൻ ബി സ്പെസിഫൈഡ്. ദ മെയിൻ ആട്രിബ്യൂട്ട് ആർ സൈസ്, വിഡ്, നോ ഷെയ്ഡ്, കളർ, അലൈൻ. ഇതൊക്കെ നമ്മുടെ എച്ച് ആർ ടാഗിൻ്റെ ആട്രിബ്യൂട്ടാണ്. സൈസ് കൊടുക്കുമ്പോൾ ഏത് സൈസിലുള്ള ലൈനാണ് വേണ്ടത്, എത്ര വിഡ്ത്ത് വേണം, നോ ഷെയ്ഡ്, അതായത് ഷെയ്ഡൊന്നും ഇല്ലാതെ സാധാ ഒരു ലൈനാണ്, കളർ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം, അലൈൻ ലെഫ്റ്റിലാണോ റൈറ്റിലാണോ. അലൈൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വാല്യൂ എന്തായിരിക്കുന്നത്, അലൈൻ അല്ലേ ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ സെൻറ്ററാണോ ജസ്റ്റിഫൈ ആണോ എന്നുള്ള വാല്യൂസാണ് നമുക്ക് കൊടുക്കാം. ഒരു എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
structure either where just HR in a bake in the Madrolo, HR size go to 20, no shade ane, and then chella with the or HR where the just or HRne, either the size shade lather day, or HR in the width 75% ஒரு HR red colorum, 125 width நமக்கு 4 HR ആണ് ഇവിടെ horizontal line ആണ് നമുക്ക് ഇവിടെ output ലൈ കാണാൻ കഴിയ. ഓക്കേ ഈ 20 എന്നൊക്കെ പറയുന്നത് പിക്സലിന്റെ കണക്കാണ് നമ്മൾ സ്ക്രീനിലെ പിക്സലിന്റെ കണക്കാണ് ഈ 20 എന്നൊക്കെ പറയുന്നത് ട്ടോ. Thank you. Thanks for watching. എന്നെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കേ.